ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ കുവിഭാഗഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു സേവയ ഭഗവതേ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. കൃഷ്ണ പ്രണാമം മാതാജി. കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. അപ്പൊ നമ്മ ഒന്നാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായത്തിലെ ശ്ലോകം 12 അല്ല എടുക്കേണ്ടത് 13 12 അല്ലെ 14 മാതാജി. 14 മാതാജി. 14 എടുക്കണം. 13 മാതാജി. ഹരേ കൃഷ്ണ. ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലത്തെ ശ്ലോകത്തില്? ദേവന്മാർ കൂടുതൽ ബുദ്ധിശാലികളും ശക്തരും സൗന്ദര്യമുള്ളവരുമാണ്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താലാണ്. അർജുനന് സ്വർഗലോകത്തിലേക്ക് ഭൗതിക ശരീരത്തോടുകൂടി പോകാൻ പറ്റിയത് ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ്. കടാക്ഷം കൊണ്ടാണ് സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിച്ചത്. അർജുനൻ മഹാദേവൻ പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. അതെ. ഹരേ കൃഷ്ണ. ശ്ലോകം 12 ഇന്നലെ എടുത്തത് 12 13 എടുത്തു മാതാജി. 14 എടുക്കാനുള്ളത് 14 മഹാദേവനെയും
പത്നിയെയും വിസ്മയിപ്പിക്കാൻ കഴിഞ്ഞത് അല്ലെ, മഹാദേവനെയും പാർവതിയെയും വിസ്മയിപ്പിക്കാൻ കഴിഞ്ഞതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ മഹാദേവൻ അർജുനൻ എന്ത് കൊടുത്തു? പാശുപതാസ്ത്രം കൊടുത്തത് എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തില് നമ്മൾ എന്താ പറഞ്ഞത്? സ്വർഗത്തിലേക്ക് ശരീരത്തോടു കൂടി തന്നെ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് ആർക്ക് സാധിച്ചു? വിവാദ കവചൻ എന്ന അസുരനെ വധിച്ചു. അപ്പൊ ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകാൻ സാധിച്ചതും എന്തുകൊണ്ടാണ്? അർജുനന് കൃപയാല്. അത് തന്നെയാണ് എത്രത്തോളം ഭഗവാൻ ആഗ്രഹിക്കുന്ന അത്രത്തോളം ശക്തിയായി തീരാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന്റെ ഭക്തന്മാർക്ക് സാധിക്കും. ആ ശക്തി പിൻവലിക്കുമ്പോ അതെന്താണ്? ശക്തിഹീനനായിട്ട് അവർ മാറുകയും ചെയ്യും. അതുവരെയാണ് നമ്മള് പറഞ്ഞത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 14ാമത്തെ ശ്ലോകം എടുക്കണം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ഭാന്തവ കുരുബലാപ്തിമനന്തപാരം ഏകോ രഥേന തതരേഹമതീര്യ സത്വം പ്രത്യാകൃതം ബഹുജനം ച മയാ പരേഷാം തേജാസ്പദം മണിമയം ച ഹൃദം ശിരോഭ്യാം. യത്ഭാന്തവ കുരുബലാപ്തിമനന്തപാരം ഏകോ രഥേന തതരേഹമതീര്യ സത്വം പ്രത്യാഹൃതം ബഹുധനം ച മയാ പരേഷാം തേജാസ്പദം മണിമയം ച ഹൃദം ശിരോഭ്യാം. ചൊല്ലാം. നമോ ഭഗവതേ യത് ബാന്ധവ ആരുടെ സുഹൃത് ബന്ധത്താൽ മാത്രമാണോ കുരുബല കുരുക്കളുടെ സൈന്യഫലമാകുന്ന സാഗരത്തെ അനന്തപാരം തരണം ചെയ്യാൻ സാധ്യമല്ലാത്ത ഏക ഒറ്റയ്ക്ക് രഥേന രഥത്തിൽ ആസനസ്ഥനായിക്കൊണ്ട് തരണം ചെയ്യാൻ സാധ്യമായത് അഹം എനിക്ക് അതീര്യ അജയ്യം സത്വം അസ്തിത്വം പ്രത്യാഹൃതം തിരിച്ചെടുത്തു ബഹു അതിവിപുലമായ തോതിൽ ധനം ച മയ എന്നാൽ പരേഷാം ശത്രുക്കളുടെ തേജ ആസ്പദം തേജസിന്റെ ഉറവിടം മണിമയം രത്നാലങ്കൃതമായ ച ഹൃദം ബലാത്കാരമായി കൈവശപ്പെടുത്തി ശിരോഭ്യ അവരുടെ ശിരസുകളിൽ നിന്നും. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അജയ്യമായ അനേകം ജീവജാലങ്ങൾ വസിക്കുന്ന കടക്കാനാവാത്ത സാഗരം പോലെയായിരുന്നു കൗരവരുടെ സേനാഫലം. എന്നാൽ അദ്ദേഹത്തിന്റെ സൗഹൃദം കാരണം രഥത്തിൽ ഇരുന്നു കൊണ്ട് എനിക്കത് തരണം ചെയ്യാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തിന്റെ കൃപയാൽ മാത്രമാണ് എനിക്ക് ഗോക്കളെ തിരിച്ചെടുക്കാനും തേജസിന്റെ ഉറവിടമായ രത്നങ്ങൾ കൊണ്ടലങ്കരിച്ച രാജാക്കന്മാരുടെ നിരവധി കിരീടങ്ങൾ ബലമായി പിടിച്ചെടുക്കാനും കഴിഞ്ഞത്. ഇവിടെ പറയുന്നത് അജയ്യമായ അനേകം ജീവജാലങ്ങൾ വസിക്കുന്ന കടക്കാനാവാത്ത സാഗരം പോലെയായിരുന്നു ആരുടെ സൈന്യഫലം? കൗരവന്മാരുടെ സൈന്യഫലം. കൗരവന്മാരുടെ സൈന്യഫലം അത്രയും ബലവത്തായതായിരുന്നു, സാഗരം പോലെയായിരുന്നു എന്നാ പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ സൗഹൃദം കാരണം, ഭഗവാന്റെ സൗഹൃദം കാരണം കൊണ്ടാണ് എന്ത് സാധിച്ചത്? രഥത്തിൽ ഇരുന്നു കൊണ്ട് തനിക്കത് തരണം ചെയ്യാൻ സാധിച്ചത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ കൃപയാൽ മാത്രമാണ് എനിക്ക് ഗോക്കളെ തിരിച്ചെടുക്കാനും തേജസിന്റെ ഉറവിടമായ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച രാജാക്കന്മാരുടെ നിരവധി കിരീടങ്ങൾ ബലമായി പിടിച്ചെടുക്കാനും കഴിഞ്ഞത് ആര് കാരണം കൊണ്ടാണ്? ഭഗവാൻ കാരണം കൊണ്ടാണെന്ന് അർജുനൻ ഇവിടെ പറയാണ്.
ഭാവാർത്ഥം ശിലപ്രപാദിക്ക് ജയ്. കൗരവപക്ഷത്ത് ഭീഷ്മർ, ദ്രോണർ, കൃപർ, കർണൻ എന്നിവരെ പോലുള്ള നിരവധി അതികായമായ സേനാധിപതികൾ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ സേനാഫലം മഹാസാഗരത്തെ പോലെ തരണം ചെയ്യാനാകാത്തതായിരുന്നു. എങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് രഥത്തിൽ ഇരുന്നു കൊണ്ട് അവരെ ഓരോരുത്തരെയായി യാതൊരു പ്രയാസവും കൂടാതെ പരാജയപ്പെടുത്തുവാൻ അർജുനൻ ഒറ്റയ്ക്ക് സാധ്യമായത്. മറുവശത്ത് അനവധി സേനാധിപന്മാർ മാറി മാറി വന്നുകൊണ്ടിരുന്നുവെങ്കിലും പാണ്ഡവ പക്ഷത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ സാരഥിയായിരുന്ന രഥത്തിൽ നിന്നുകൊണ്ട് അർജുനന് ആ മഹായുദ്ധത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. അതോടെ വിരാട് രാജാവിന്റെ കൊട്ടാരത്തിൽ പാണ്ഡവർ അജ്ഞാതവാസം അനുഷ്ഠിക്കുന്ന കാലം കൗരവർ വിരാട് രാജാവുമായി യുദ്ധത്തിൽ ഏർപ്പെടാനായി അദ്ദേഹത്തിന്റെ ബൃഹത്തായ ഗോശേഖരത്തെ അപഹരിക്കാൻ തീരുമാനിച്ചു. ഇവിടെ എന്താ പറഞ്ഞത്? കൗരവ പക്ഷത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു? ഭീഷ്മര്, ദ്രോണര്, കൃപര്, കർണൻ തുടങ്ങി നിരവധി അതികായമായ സേനാധിപതികൾ ഉണ്ടായിരുന്നു ഇവിടെ കൗരവപക്ഷത്ത്. അങ്ങനെ അവരുടെ സേനാബലം എങ്ങനെയായിരുന്നു? മഹാസാഗരത്തെ പോലെ തരണം ചെയ്യാനാകാത്തതായിരുന്നു അവരുടെ സേനാബലം എന്ന് പറയുന്നത്. എങ്കിലും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് എന്ത് സാധിച്ചത് അർജുനന്? അതും രഥത്തിൽ ഇരുന്നു കൊണ്ട് അവർ ഓരോരുത്തരെയായി യാതൊരു പ്രയാസം കൂടാതെ പരാജയപ്പെടുത്താൻ അർജുനന് ഒറ്റയ്ക്ക് സാധിച്ചത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. മറുപക്ഷത്ത് അനവധി സേനാധിപന്മാര് മാറി മാറി വന്നുകൊണ്ടിരുന്നു. മറുവശത്ത് എങ്ങനെയാണ്? ഓരോരുത്തരും ആ സേനാധിപന്മാര് മാറിക്കൊണ്ടിരുന്നു. പക്ഷേ ഇവിടെ എങ്ങനെയാണ്? പാണ്ഡവ പക്ഷത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ സാരഥിയായിരുന്ന രഥത്തിൽ നിന്നുകൊണ്ട് അർജുനന് ആ മഹായുദ്ധത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. അപ്പൊ അർജുനൻ എന്ത് സാധിച്ചു? ഈ രഥത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാൻ സാരഥിയായിരിക്കുന്ന ആ രഥത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ യുദ്ധത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാനായിട്ട് അർജുനന് സാധിച്ചു. അതുപോലെ വിരാട് രാജാവിന്റെ കൊട്ടാരത്തിൽ പാണ്ഡവർ അജ്ഞാതവാസം അനുഷ്ഠിക്കുന്ന കാലം അവർ വിരാട് രാജാവുമായി യുദ്ധത്തിൽ ഏർപ്പെടാനായി അദ്ദേഹത്തിന്റെ ബൃഹത്തായ ഗോശേഖരത്തെ അപഹരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ വിരാട് രാജാവുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടാനായിട്ട് അദ്ദേഹത്തിന്റെ ആ ബൃഹത്തായ ഗോശേഖരത്തെ, ഗോക്കളെ അപഹരിക്കാനായിട്ട് ആര് തീരുമാനിച്ചു? ദുര്യോധനൻ തീരുമാനിച്ചു. അപ്പോ അവർ ഗോക്കളെ അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ അർജുനൻ വേഷപ്രച്ഛന്നനായി അവരോട് യുദ്ധം ചെയ്ത് ഗോക്കളെ തിരിച്ചു പിടിക്കുകയും രാജാക്കന്മാരുടെ കിരീടത്തിൽ പതിക്കുന്ന രത്നങ്ങളെ ബലാത്കാരമായി അപഹരിക്കുകയും ചെയ്തു. അപ്പൊ അവയൊക്കെ സാധ്യമായത് ഭഗവത് കൃപയാൽ മാത്രമാണ്. അങ്ങനെ ആ ഗോക്കളെ തിരിച്ചു പിടിക്കാനും ആ രാജാക്കന്മാരുടെ കിരീടത്തിൽ പതിക്കുന്ന രത്നങ്ങളെ ബലാത്കാരമായി അപഹരിക്കുകയും ചെയ്ത അവരിൽ നിന്ന് അതൊക്കെ ബലാത്കാരമായിട്ട് അപഹരിക്കാനും ആർക്ക് സാധിച്ചു? അർജുനന് സാധിച്ചു. ഇതൊക്കെ സാധിച്ചത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അറിയാവുന്നതാണ് കൗരവ പക്ഷത്തെ സേന എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? എത്രയാണ്? ഓർമ്മയുണ്ടോ? എത്ര അക്ഷോണിപ്പടയാണ് കൗരവ ഭാഗത്ത്? 11 പേരുള്ളവരെ എന്ത് ചെയ്യാൻ സാധിച്ചത്? തോൽപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ് സാധിച്ചത്? അവർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഇതെല്ലാം സാധിച്ചതെന്ന് അർജുനനോട് സ്മരിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകം 15. യോ ഭീഷ്മകർണ ഗുരുശല്യചമൂഷദഭ്ര രാജ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോ ഭീഷ്മകർണ ഗുരുശല്യ ച മുഷ്വദ്ഭദ്ര രാജന്യവര്യരഥമണ്ഡലമണ്ഡിതാസു അഗ്രേ ചരോ മമ വിഭോരതയൂതപാന മായൂർമനാംസി ചാദൃശ്യ സഹ ഓജ ആർച്ചത്. യോ ഭീഷ്മകർണ ഗുരുശല്യ ച മുഷ്വഭദ്ര രാജന്യവര്യരഥമണ്ഡലമണ്ഡിതാസു അഗ്രേ ചരോ മമ വിഭോരതയൂതപാന മായൂർമനാംസി ചാദൃശ്യ സഹ ഓജ ആർച്ചത്. ഹരേ കൃഷ്ണ. ചൊല്ലാം.
ഭീഷ്മർ, കർണൻ, ഗുരു, ദ്രോണാചാര്യർ, ശല്യർ, ചമുക്ഷു, സൈന്യ വ്യൂഹമധ്യത്തിൽ, അഭദ്ര, ബൃഹത്തായ രാജന്യ വര്യ, ശ്രേഷ്ഠ രാജകുമാരന്മാർ, രഥമണ്ഡല, വരിവരിയായ രഥങ്ങൾ, മണ്ഡിതാസു, അലങ്കരിക്കപ്പെട്ട, അഗ്രേചര, മുന്നോട്ടു പോകുമ്പോൾ, മമ, എന്റെ, വിഭോ, ഹേ രാജാവേ, രഥയൂഥപാനാം, എല്ലാ തേരാളികളും, ആയുസ്, അഥവാ കാമികർമ്മങ്ങൾ, മനാംസി, മാനസിക വിക്ഷോഭങ്ങൾ, ദൃശ്യ വീക്ഷണത്താൽ, സഹ, ശക്തി, ഓജ, കരുത്ത്, ആർച്ചർ, പിൻവലിച്ചു. വിവർത്തനം. ശ്രീല പ്രഭുപാദ് ജെ. പോർക്കളത്തിൽ ഭീഷ്മർ, കർണൻ, ദ്രോണർ, ശല്യർ തുടങ്ങിയവരാൽ നയിക്കപ്പെടുന്ന കൗരവരുടെ ബൃഹത് സേനാവ്യൂഹത്തിലെ ഏവരുടെയും ആയുസ്, ചിന്താശക്തിയും ഊർജ്ജസ്വലതയും പിൻവലിച്ചത് അദ്ദേഹം മാത്രമാണ്. അവരുടെ സേനാവിന്യാസം വിദഗ്ധവും വേണ്ടതിലധികവുമായിരുന്നു. എന്നാൽ യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഇവയെല്ലാം അദ്ദേഹം ചെയ്തു. അപ്പോൾ എന്താ പറഞ്ഞത്? വിവർത്തനത്തിൽ പറയുന്നത്, പോർക്കളത്തില് ഭീഷ്മര്, കർണൻ, ദ്രോണർ, ശല്യർ തുടങ്ങിയവരാൽ നയിക്കപ്പെടുന്ന കൗരവരുടെ ബൃഹത്തായ സേനാവ്യൂഹത്തിലെ ഏവരുടെയും ആയുസ്സും ചിന്താശക്തിയും ഊർജ്ജസ്വലതയും പിൻവലിച്ചത് ആരാണ്? അദ്ദേഹം മാത്രമാണ്. ഭഗവാനാണ് എന്ത് ചെയ്തത്? ഇപ്പൊ ഭീഷ്മർ എന്ന് പറഞ്ഞാലും കർണൻ എന്ന് പറഞ്ഞാലും ദ്രോണാചാര്യർ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അത്രയും മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികളാണ് അവരെല്ലാം. അവരുടെ ഇത്രയും ബൃഹത്തായിട്ടുള്ള ഒരു സേനാവ്യൂഹമാണ് ആരുടെ? ഈ കൗരവപക്ഷത്തുള്ളത്. അപ്പൊ അവരുടെ ആയുസ്, ചിന്താശക്തി, ഊർജ്ജസ്വലത ഇതൊക്കെ പിൻവലിച്ചത് ആരാണ്? ഭഗവാനാണ് ഇവരുടെ ഈ ഊർജ്ജസ്വലതയും ചിന്താശക്തിയും ആയുസ്സും എല്ലാം പിൻവലിച്ചത്. അവരുടെ സേനാവിന്യാസം വിദഗ്ധവും വേണ്ടതിലധികവുമായിരുന്നു. കാരണം അവരുടെ സേനാവിന്യാസം വിദഗ്ധമായിരുന്നു, വേണ്ടതിലധികമായിരുന്നു. ഇപ്പോ മഹാത്മാക്കൾ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ആരുടെ ഭാഗത്താണ്? കൗരവപക്ഷത്തായിരുന്നു. പാണ്ഡവപക്ഷത്ത് ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്രയും വിദഗ്ധരായിട്ടുള്ളവരായിരുന്നു ആരുടെ ഭാഗത്തുണ്ടായിരുന്നത്? കൗരവപക്ഷത്ത് ഉണ്ടായിരുന്നത്. എന്നിട്ടും ഭഗവാൻ എന്താ ചെയ്തത്? അവരുടെ അത്തരത്തിലുള്ള ആയുസ്സും ഊർജ്ജസ്വലതൊക്കെ ഭഗവാൻ പിൻവലിക്കുക ചെയ്തത്. എന്നാൽ യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഇവയെല്ലാം അദ്ദേഹം ചെയ്തു. അപ്പൊ യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ എന്ത് ചെയ്തു? ഇത്തരത്തിലുള്ള ഈ മഹത്തായിട്ടുള്ള വ്യക്തികളുടെ ആയുസ്സും ചിന്താശക്തിയും ഊർജ്ജസ്വലതയൊക്കെ ഭഗവാൻ പിൻവലിക്കുകയാണ് ചെയ്തത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ പൂർണ്ണ അംശമായ പരമാത്മാ രൂപത്തിൽ ഏവരുടെ ഹൃദയത്തിൽ സ്വയം വിസ്തരിച്ചിരിക്കുന്നു. അപ്രകാരം അദ്ദേഹം എല്ലാവരെയും സ്മരണ, വിസ്മൃതി, ജ്ഞാനം, ബുദ്ധിശൂന്യത, മാനസിക പ്രവർത്തനങ്ങൾ എന്നീ കാര്യങ്ങളെല്ലാം നയിക്കും. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, 15ാമത്തെ അധ്യായത്തില് 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, എല്ലാവരുടെയും സ്മരണ ശക്തി ഭഗവാനാണ്, വിസ്മൃതി അതും ഭഗവാനാണ്, ജ്ഞാന ശക്തി, ബുദ്ധി, മാനസിക പ്രവർത്തനം ഇതെല്ലാം ആരാണ്? ഭഗവാനാണ്. എല്ലാം ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്, ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഹൃദയത്തിൽ സ്വയം വിസ്തരിച്ചിരിക്കുന്നു. ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്രകാരം അദ്ദേഹം എല്ലാവരെയും സ്മരണ, സ്മൃതി, വിസ്മൃതി, ജ്ഞാനം, ബുദ്ധിശൂന്യത, മാനസിക പ്രവർത്തനങ്ങൾ എന്നീ കാര്യങ്ങളെല്ലാം നയിക്കുന്നു. അപ്പൊ നമ്മളെ ഉള്ളിൽ ഉപദ്രഷ്ടാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ ഭഗവാനാണ് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും നമുക്കൊക്കെ നൽകാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അപ്പൊ ഭഗവാൻ എല്ലാം നമ്മളെ നയിക്കുന്നത് ആരാണ്? ആ ഭഗവാനെ കണ്ടറിഞ്ഞവർക്ക് അറിയാൻ സാധിക്കുമെന്ത്? നമ്മളെ നയിക്കുന്നത് ഭഗവാനാണെന്നുള്ളത്. ആ പരമപുരുഷൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു ജീവസത്തയുടെ ആയുസ് വർദ്ധിപ്പിക്കാനും കുറയ്ക്കാനും സാധിക്കും. അപ്പൊ ഒരു ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ആ ഭഗവാന്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ത് സാധിക്കും? ഒരു വ്യക്തിയുടെ ആയുസ് ഒന്ന് വർദ്ധിപ്പിക്കാനും കുറയ്ക്കാനും ആർക്ക് പറ്റും? ഭഗവാന് സാധിക്കും.
അപ്രകാരം സ്വന്തം പദ്ധതി അനുസരിച്ചാണ് ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധം നടത്തിയത്. അപ്പൊ കുരുക്ഷേത്ര യുദ്ധം നടത്തിയത് ഭഗവാൻ എങ്ങനെയാണ്? സ്വന്തം പദ്ധതി അനുസരിച്ച്, സ്വന്തം ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഭഗവാൻ എന്ത് നടത്തിയത്? കുരുക്ഷേത്ര യുദ്ധം നടത്തിയത്. കാരണം ഈ ലോകത്തുള്ള നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, അധർമ്മം തഴച്ചു വളരുമ്പോ ആ അധർമ്മികളെ ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ അവതരിക്കും. അങ്ങനെ ഭഗവാൻ അവതരിച്ചിട്ടാണ് കുരുക്ഷേത്ര യുദ്ധം ഉണ്ടായതും ആ യുദ്ധത്തില് പാണ്ഡവരൊഴികെയുള്ള എല്ലാവരും കൊല്ലപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ പ്ലാനിങ് ആയിരുന്നു എന്ത്? കുരുക്ഷേത്ര യുദ്ധം എന്ന് പറയുന്നത്. അപ്രകാരം സ്വന്തം പദ്ധതിക്ക് അനുസരിച്ചാണ് ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധം നടത്തിയത്. ഈ ലോകത്തിന്റെ ചക്രവർത്തിയായ യുധിഷ്ഠിരനെ വാഴിക്കാൻ ഭഗവാൻ ആ യുദ്ധം ആഗ്രഹിച്ചു. പിന്നെന്താണ്? ധർമ്മം നിലനിർത്തണമെന്ന് ആരാഗ്രഹിച്ചു? ഭഗവാൻ ആരാധിച്ചു. ധർമ്മപുത്രനായിട്ടുള്ള യുധിഷ്ഠിരനെ കൊണ്ട് ഈ ലോകത്തിന്റെ ചക്രവർത്തിയായി വാഴിക്കണം, ലോകത്തിന്റെ ചക്രവർത്തി യുധിഷ്ഠിരനായിരിക്കണം എന്നും ആരാഗ്രഹിച്ചു? ഭഗവാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഭഗവാൻ യുദ്ധം ആഗ്രഹിച്ചത്. ഈ അതീന്ദ്രിയ വ്യവഹാരത്തെ സുഗമമാക്കുന്നതിനായി തന്റെ സർവശക്തമായ ഇച്ഛയാൽ എതിർപക്ഷത്തുള്ള സകലമാന പേരെയും അദ്ദേഹം വധിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ആഗ്രഹം അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? എതിർപക്ഷത്തുള്ളവരെ എല്ലാവരെയും ഭഗവാൻ സകലമാന പേരെയും ഭഗവാൻ വധിക്കുകയാണ് ചെയ്യുന്നത്. ശ്രേഷ്ഠ സേനാധിപന്മാരായ ഭീഷ്മർ, ദ്രോണർ, ശല്യർ തുടങ്ങിയവരുടെ തുണയോടെയുള്ള എല്ലാ സേനാബലത്താലും എതിർപക്ഷം സുസജ്ജമായിരുന്നു. അപ്പൊ എതിർപക്ഷത്തുള്ളവര് ഭീഷ്മദേവനായാലും ദ്രോണാചാര്യരായാലും ശല്യരൊക്കെ എങ്ങനെയാണ്? ഏറ്റവും ശ്രേഷ്ഠന്മാരായിരുന്നു സേനാബലം. അവരുടെ സേനാബലം അവരാണ് എന്ത് ചെയ്തിരുന്നത്? ഇവരെ നയിച്ചിരുന്നവരായിട്ടുള്ളവര് എല്ലാ തരത്തിലും അവരുടെ സേനാബലം അപ്പൊ എങ്ങനെയായിരുന്നു? വളരെയധികം ശക്തിയായിരുന്നു. എല്ലാ സേനാബലത്താലും എതിർപക്ഷം സുസജ്ജമായിരുന്നു. ഇവരുടെ സൈന്യഫലം എന്ന് പറയുന്നത് ഭഗവാൻ എല്ലാവിധ തന്ത്രങ്ങളും പ്രയോഗിച്ച് സഹായിച്ചിരുന്നില്ലെങ്കിൽ അർജുനന് യുദ്ധം ജയിക്കുക എന്നത് പ്രത്യക്ഷമായിട്ടും അസാധ്യമായിരുന്നു. അപ്പൊ അർജുനൻ ആ യുദ്ധത്തിൽ ജയിക്കുക എന്നുള്ള പറഞ്ഞത് പ്രത്യക്ഷത്തിൽ തന്നെ അസാധ്യമായ ഒരു കാര്യമായിരുന്നു. കാരണം അർജുനന്റെ ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യര്, ഭീഷ്മാചാര്യര്, അപ്പൊ അവരൊക്കെ എങ്ങനെയുള്ളവരാണ്? അത്രയും എന്താ പറയാ സേനാബലത്തിലുള്ളവര്, അവരിത്രയും ശക്തന്മാരായിരുന്നു. ഇവര് മഹാത്മാക്കളായിരുന്നു ഇവരെല്ലാവരും തന്നെ. അപ്പൊ അർജുനൻ ആ യുദ്ധം ജയിക്കുക എന്ന് പറഞ്ഞത് പ്രത്യക്ഷമായിട്ടും സാധ്യമല്ലായിരുന്നു അല്ലെ? സഹായിച്ചിരുന്നെങ്കിൽ അർജുനൻ യുദ്ധം ജയിക്കുന്നത് പ്രത്യക്ഷമായും അസാധ്യമായിരുന്നു. അപ്പൊ അർജുനൻ അത് ഒരിക്കലും സാധ്യമായ കാര്യമായിരുന്നില്ല. ഭഗവാന്റെ ആ തന്ത്രങ്ങളിലൂടെ ഭഗവാൻ അർജുനനെ സഹായിച്ചത് കൊണ്ടാണ് അർജുനൻ എന്ത് സാധിച്ചത്? ആ യുദ്ധത്തിൽ വിജയിക്കാനായിട്ട് സാധിച്ചത്. ആധുനിക കാലത്തെ യുദ്ധങ്ങളിൽ പോലും അത്തരം തന്ത്രങ്ങൾ ഓരോ രാജ്യതന്ത്രജ്ഞനും സാധാരണയായി പിൻപറ്റാറുണ്ട്. എന്നാൽ അവയെല്ലാം തന്നെ ശക്തമായ ചാരവൃത്തിയിലൂടെയും സൈനിക തന്ത്രങ്ങളിലൂടെയും നയതന്ത്രപരമായ കൗശലങ്ങളിലൂടെയും ഭൗതികമായി നിർവഹിക്കപ്പെടുന്നതാകുന്നു. പക്ഷെ അർജുനൻ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാകയാൽ അദ്ദേഹത്തിന് യാതൊരുവിധ ഉത്കണ്ഠകൾക്കും ഇട നൽകാതെ അവയൊക്കെ ഭഗവാൻ സ്വയം നിർവഹിച്ചു. ഭക്തിയുഗ സേവനത്തിന്റെ രീതിയാണ് ഇത്. അപ്പൊ അർജുനൻ ഈ യുദ്ധത്തില് അപ്പൊ എന്താ പറയുന്നത്? ഇവിടെ ഭഗവാൻ എല്ലാ തന്ത്രങ്ങളും ഉപയോഗിച്ചാണ് ഇവിടെ ആരെ വിജയിപ്പിക്കുന്നത്? അർജുനെ വിജയിപ്പിക്കുന്നത്. അപ്പൊ ആധുനിക കാലത്ത് യുദ്ധങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള തന്ത്രങ്ങള് പല രീതിയിലും കാണാറുണ്ട്. അവയെ എല്ലാം തന്നെ ശക്തന്മാരായ ചാരവൃത്തിയിലൂടെയും സൈനിക തന്ത്രങ്ങളിലൂടെയും നയതന്ത്രപരമായ കൗശലങ്ങളിലൂടെയും ഭൗതികമായി നിർവഹിക്കപ്പെട്ടതാണ് ഇത്തരത്തിലുള്ള തന്ത്രങ്ങളെല്ലാം തന്നെ. പക്ഷെ അർജുനൻ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനായതുകൊണ്ട് യാതൊരുവിധ ഉത്കണ്ഠകൾക്കും ഇടം കൊടുക്കാതെ ഭഗവാൻ അത് സ്വയം നിർവഹിച്ചു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാൻ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? സംരക്ഷിച്ചു കൊണ്ടിരിക്കും. അത് ഭക്തൻ ആവശ്യപ്പെടേണ്ട ആവശ്യമില്ല അല്ലെ? ഭക്തന്മാരെ എപ്പോഴും ഭഗവാൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കും. അത് ഭക്തന്റെ എന്താ പറയാ ആവശ്യപ്പെടേണ്ട ഭക്തൻ ഭഗവാനോട് വേണ്ടി അതിനു വേണ്ടി പറയേണ്ട ആവശ്യമില്ല. ഭക്തൻ ഒരിക്കലും അത് പറയുന്നില്ല. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ആ ഭക്തനെ സഹായിച്ചുകൊണ്ടേയിരിക്കും. യാതൊരുവിധ ഉത്കണ്ഠകൾക്കും ഇടം കൊടുക്കാതെ ഭഗവാൻ അത് സ്വയം നിർവഹിച്ചു. ഭക്തിയുടെ സേവനത്തിന്റെ രീതിയാണ്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ്? ഭഗവാൻ അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ തന്നെ ചെയ്തു കൊടുക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അടുത്ത ശ്ലോകം. യത്തോഷുമാ പ്രണിഹിതം ഗുരു ഭീഷ്മകർണ ത്രിഗർത്ത ശലസൈന്ദവ ബാഹ്ലികാദ്യൈ. ഈ രണ്ടുപേര് ചൊല്ലിട്ട് അടുത്തേക്ക് പോവാം. യത്തേഷുമാ പ്രണിഹിതം ഗുരു ഭീഷ്മകർണ ത്രിഗർത്ത ശലസൈന്ദവ ബാഹ്ലികാദ്യൈ
ഓം നമോ ഭഗവതി ഭഗവതി വാസുദേവായ ദ്രൗണി ത്രികർത്തശല എന്നാണല്ലോ മാതാജി. ദ്രൗണി എന്നാണ്, ഞാ അല്ല വരുന്നത് ഭാഗത്ത്. അസ്ത്രാണ്യമോക മഹിമാനി നിരൂപിതാനി നോപസ്പൃശൂർ നിരൂപിതാനി നോപസ്പൃശൂർ നൃഹരിതാസമിവാസുരാണി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ആരുടെ കീഴിൽ ദോഷു കരങ്ങളുടെ സംരക്ഷണം മാ പ്രണിഹീതം ഞാൻ സ്വയം നിവിഷ്ടനായിക്കൊണ്ട് ഗുരു ദ്രോണാചാര്യർ ഭീഷ്മർ കർണൻ നപ്തൃ ഭൂരിശ്രവസ് ത്രികർത്ത രാജാവ് സുശർമാവ് ശലൻ ശല്യർ സൈന്ധവ രാജാവ് ജയേന്ദ്രദർ ബാഹ്ലിക ഭീഷ്മരുടെ പിതാവായ മഹാരാജാവ് ശന്തനുവിന്റെ ഭ്രാതാവ് ആദ്യൈ മുതലായവർ അസ്ത്രാണി ആയുധങ്ങൾ അമോഘ അലംഘ്യമായ മഹിമാനി അതിശക്തമായ നിരൂപിതാനി പ്രയോഗിച്ചു ഇല്ല സ്പർശിച്ചു നൃഹരിദാസം നരസിംഹദേവന്റെ സേവകൻ പ്രഹ്ലാദൻ ഇവ പോലെ അസുരന്മാർ പ്രയോഗിച്ച ആയുധങ്ങൾ. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭീഷ്മർ ദ്രോണർ കർണൻ ഭൂരിശ്രവസ് സുശർമാവ് ശല്യൻ ജയദ്രഥൻ ബഹ്ലികൻ എന്നീ മഹാരഥന്മാർ അവരുടെ അലംഘ്യമായ ആയുധങ്ങൾ എനിക്കെതിരെ പ്രയോഗിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ കൃപയാൽ അവയ്ക്കൊന്നും തന്നെ എന്റെ ശിരസിലെ ഒരു കേശത്തെ പോലും സ്പർശിക്കുവാൻ കഴിഞ്ഞില്ല. നരസിംഹ ഭഗവാന്റെ പരമഭക്തനായ പ്രഹ്ലാദ മഹാരാജാവിന്റെ മേൽ അസുരന്മാർ പ്രയോഗിച്ച ആയുധങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കാത്തത് പോലെയായിരുന്നു ഇത്. അപ്പൊ ഇവിടെ ദ്രോണര്, ഭീഷ്മര്, കർണൻ, ഭൂരിശ്രവസ്, സുശർമാവ്, ശല്യർ, ജയദ്രഥൻ, ബാഹ്ലികൻ എന്നീ മഹാരഥന്മാര് അവരുടെ അലംഘ്യമായിട്ടുള്ള ആയുധങ്ങൾ അർജുനനെതിരെ പ്രയോഗിച്ചു. പക്ഷെ എന്താണ്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇതൊന്നും അർജുനന്റെ ശിരസിലെ ഒരു കേശത്തെ പോലും സ്പർശിക്കാനായിട്ട് കഴിഞ്ഞില്ല. എപ്രകാരമാണോ നരസിംഹ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദ മഹാരാജാവിന്റെ മേല് അസുരന്മാര് ആയുധങ്ങൾ പ്രയോഗിച്ചത്, പക്ഷെ അതൊന്നും ആ പ്രഹ്ലാദകുമാരനെ ബാധിക്കാതിരുന്നത്, അതേപോലെ തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അർജുനന്റെ ഒരു ശിരസിലെ ഒരു മുടിയെ പോലും, ഒരു കേശത്തെ പോലും ഇതൊന്നും സ്പർശിച്ചില്ല എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. നിർത്തല്ലേ, ഇത് എന്തായാലും പറ്റില്ലല്ലോ, ഇത് വലുതല്ലേ ഭാവാർത്ഥം. മാതാജി അതിൽ രണ്ടാമത്തെ വരിയില് ദ്രൗണി എന്നല്ലേ വരുന്നത്? ആദ്യം ദ്രൗണി ത്രികർത്തശല എന്നല്ലേ വരുന്നത്? ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. നരസിംഹദേവന്റെ മഹാഭക്തനായ പ്രഹ്ലാദ മഹാരാജാവിന്റെ ചരിതം ശ്രീമദ് ഭാഗവതം
സപ്തമ സ്കന്ധത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ പ്രഹ്ലാദ മഹാരാജാവിന്റെ ചരിതം എന്തിലാ പറഞ്ഞത്? 7ാമത്തെ സ്കന്ധത്തിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായി തീർന്നുവെന്ന ഏക കാരണത്താൽ കേവലം 5 വയസ്സ് മാത്രം പ്രായമായ ബാലകനായിരുന്നപ്പോൾ തന്നെ പ്രഹ്ലാദ മഹാരാജാവ് തന്റെ അതിശക്തനായ പിതാവ് ഹിരണ്യകശിപുവിന്റെ ദ്വേഷത്തിന് പാത്രമായി. അസുരനായ പിതാവ് കൈവശമുള്ള സമസ്ത ആയുധങ്ങളും ഭക്തനായ പുത്രൻ പ്രഹ്ലാദനെ വധിക്കുവാനായി പ്രയോഗിച്ചുവെങ്കിലും ഭഗവത് കൃപയാൽ പിതാവിന്റെ ഈ എല്ലാവിധ ആപത്കരമായ പ്രവർത്തികളിൽ നിന്നും അദ്ദേഹം പരിരക്ഷിക്കപ്പെട്ടു. അദ്ദേഹം അഗ്നിയിലെറിയപ്പെട്ടു. തിളച്ച എണ്ണയിലും ഗിരിശൃംഖങ്ങളിൽ നിന്നും കരിവീരന്മാരുടെ പാദങ്ങളുടെ അടിയിലും വലിച്ചെറിയപ്പെട്ടു. അപ്പോൾ ഇവിടെ പറയുന്നത് നരസിംഹദേവന്റെ ഭക്തനായിരുന്ന പ്രഹ്ലാദ മഹാരാജാവ്. അദ്ദേഹത്തെ കുറിച്ച് ഏതിലെ ഭാഗത്തിലെ പറഞ്ഞത്? ശ്രീമദ് ഭാഗവതം സപ്തമ സ്കന്ധം 7ാമത്തെ സ്കന്ധത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരുന്ന ഏക കാരണം കൊണ്ടാണ് 5 വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള ആ ബാലനായിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ പ്രഹ്ലാദ മഹാരാജാവ് തന്റെ ശക്തനായിട്ടുള്ള പിതാവ് ഹിരണ്യകശിപുവിന്റെ ആ ദേഷ്യത്തിന് പാത്രമായി തീർന്നത്. അപ്പൊ എന്തൊക്കെ ചെയ്തത്? അസുരനായ പിതാവ് കൈവശമുള്ള സമസ്ത ആയുധങ്ങളും ഭക്തനായ പുത്രനായിട്ടുള്ള പ്രഹ്ലാദനെ വധിക്കാനായിട്ട് പ്രയോഗിച്ചു. ഭഗവത് കാരുണ്യം കൊണ്ട് എല്ലാവിധത്തിലുള്ള അപകരമായിട്ടുള്ള പ്രവർത്തികളിൽ നിന്നും ആര് രക്ഷിക്കപ്പെട്ടു? പ്രഹ്ലാദ കുമാരൻ രക്ഷിക്കപ്പെട്ടു. കാരണം കൊണ്ട് അദ്ദേഹം അഗ്നിയിലെറിയപ്പെട്ടു. തിളച്ച എണ്ണയിലിട്ടു. ഗിരിശൃംഗങ്ങളില് കരിവീരന്മാരുടെ പാദങ്ങളുടെ അടിയിലും വലിച്ചെറിയപ്പെട്ടു. പക്ഷെ എന്നിട്ടും എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആർക്ക് സാധിച്ചു? പ്രഹ്ലാദ കുമാരൻ. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. അതേപോലെ തന്നെ ഇവിടെ അർജുനനും അത് സാധിച്ചു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. രൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर प्रमानंदे. हरि हरि बोल. हरे कृष्णा. ഇന്ന്